സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ പൊതുവെ തടയുന്ന ആളുകളാണ് ഈ സുന്നികൾ. കാരണം ഹജ്ജിന് പോയാൽ വരെ മസ്ജിദുൽ ഹറാമിൽ കൊണ്ടുപോവാതെ സ്ത്രീകളെ റൂമിൽ നിന്ന് നിസ്കരിപ്പിക്കുന്ന പതിവ് സുന്നികളുടെ പതിവാണ്. ഹബീബ റസൂലുള്ള പറഞ്ഞത് ഒരു റക്അത്ത് നിസ്കാരത്തിന് 10 ലക്ഷം വരെ പ്രതിഫലം ലഭിക്കുന്ന സ്ഥലമാണ് മസ്ജിദുൽ ഹറാം. സ്ത്രീകൾക്ക് പള്ളിയിൽ പോവാം, പള്ളിയിൽ പോയിട്ടുണ്ട് എന്നത് അതിന്റെ അടുക്ക ഒറ്റ കാര്യം. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ? അസാസിന് വേണ്ടി ഒന്ന് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞതൊക്കെ മനസ്സിലായിട്ടുണ്ടോ? അത് നമുക്ക് പിന്നെ തീരുമാനിക്കാലോ. അത് നമുക്ക് പിന്നെ തീരുമാനിക്കാലോ. അതിപ്പോ ഒരു സദസ്സിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ബോധ്യമാവുന്നുണ്ടല്ലോ. അതെനി ചർച്ച ചെയ്ത് തീരുമാനിക്കണോ? അതാണ് ചോദിക്കുന്നത്. ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ പറയുന്നെങ്കിൽ ബോധ്യമാവുന്നുണ്ടോ? ഇതിപ്പോ നിങ്ങൾ നിങ്ങളുടെ വീക്ഷണം പറയാനല്ലേ, അമ്മക്ക് ഇനിയും പോയിട്ട് ഇരുന്ന് ചർച്ച ചെയ്ത് അത് തീരുമാനമാക്കണം എന്നിട്ട് നമുക്ക് പറയാം. ഇപ്പൊ കേട്ടിട്ട് പോവാണ്, ഇനി തീരുമാനിക്കുന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, ഇനി ചോദിക്കും. അല്ലാതെ നിങ്ങൾ പറയുന്നത് ഫുള്ള് കേട്ട് എന്നാ പിന്നെ ദിനല്ലേ ഇത് നടത്താൻ പറ്റൂ? സുന്നിയായ ഓരോരുത്തരും ചോദിക്കാം, നിങ്ങൾ പറയുന്നത് നിങ്ങൾ ബന്ധമൊക്കെ പറയുന്നുണ്ടാവും, നമുക്കിത് പഠിക്കാനുള്ള സാഹചര്യം വേണ്ടേ? ഞങ്ങൾ അതിനാണ് സാഹചര്യം ഒരുക്കിയത്. ഇനി ഞങ്ങൾ പറയുന്ന എല്ലാ മുജാഹിദുകളോടും ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തരണം. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യണം. നിങ്ങളെ മൗലവിമാര്, അത് എ പി അബ്ദുൽ ഖാദിർ മൗലവി ആയാലും കുഴപ്പമില്ല, ഇനി വലിയ നേതാവ് ഇബ്ലീസ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇതുപോലെ ഒരു സ്റ്റേജിൽ ഞങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ മുത്തലിമീങ്ങൾ മാത്രമേ ഉള്ളൂ, എസ് എസ് എഫിന്റെ പ്രവർത്തകർ, ചെറിയ പ്രവർത്തകർ മാത്രം. ഞങ്ങൾ ആശയം ഭദ്രമാണെന്ന് ഞങ്ങൾക്കറിയാം, അപ്പുറത്തുള്ളത് ഒന്നുമല്ല എന്ന് അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ ഇരുന്നത്. നിങ്ങൾ നോക്കി, ഇതുപോലെ ഒരു അവസരം സുന്നികൾക്ക് ഉണ്ടാക്കി തരാം. ഞങ്ങളേതായാലും ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടാവൂല, സംശയം ചോദിക്കാൻ ആളില്ലാത്ത കൊണ്ട് എന്തായാലും ബുദ്ധിമുട്ടാവൂല. ഞങ്ങൾ വരിവരിക്ക് അവിടെ വരും. പക്ഷെ അവസാനം പറയും, ഒരു ചോദ്യം ഒരു ഉപചോദ്യം, അത് പറയരുത്. സംശയം തീരുവോളം ചോദിക്കാനുള്ള അർഹത തന്നുകൊണ്ട് ഒരു മുഖാമുഖം നടത്താൻ ലോകത്തുള്ള മൗലവിമാരെ മുഴുവനും ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. സ്വീകരിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് ചോദിക്കും, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം, അഹദക്കും ഇമ്രാഹു ഇരൽ മസ്ജിദി ഫലാ യംനഉഹ. പെണ്ണുങ്ങൾ പള്ളിക്ക് പോകാൻ വേണ്ടി സമ്മതം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലങ്ങരുത് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം. അപ്പോ പെണ്ണിന് പള്ളിയിൽ പോകാനുള്ള അവകാശം ഇസ്ലാം വകവെച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ ഇനി സ്ത്രീ പള്ളി പ്രവേശനത്തിനേക്കാണ് മുമ്പ് കടക്കുന്നത്. അപ്പൊ മുജാഹിദുകൾക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ പറയാനുള്ളത് ഇപ്പതാണ്, സ്ത്രീകൾക്ക് അവകാശം കൊടുത്തത് ഞങ്ങളാണ് എല്ലാ വിഷയത്തിലും. ഇപ്പൊ ലാസ്റ്റ് മുജാഹിദ് ബാലിശ്ശേരി ഒരു കാര്യം പറയുന്നുണ്ട്, അവര് പുരോഗമനം ഉണ്ടാക്കിയ ഒരു വകുപ്പ്, അതും കൂടി നിങ്ങളൊന്ന് കേട്ടോളൂ, എന്നിട്ട് നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം. അത് കേൾപ്പിച്ചിട്ടുള്ളൂ, അദ്ദേഹം തന്നെ പറയട്ടെ. ഏതാ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കുഴപ്പം? മുജാഹിദ് പ്രസ്ഥാനം ജനങ്ങളുടെ പലസ് മനസ്സിലാക്കി പ്രവർത്തിച്ചു. മുജാഹിദ് പ്രസ്ഥാനം കൈവെക്കാത്ത എന്തൊരു നന്മയാണ് ഈ സമൂഹത്തിലുള്ളത്? കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ അടിപ്പാവാട ധരിക്കാത്ത ഒരു കാലം ഉണ്ടായിരുന്നു, അറിയുമോ നിങ്ങൾക്ക്? അവർ കടിപ്പാവാട ധരിപ്പിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം, അറിയോ നിങ്ങൾക്ക്? അതിനർത്ഥം ഞങ്ങൾ പെണ്ണുങ്ങളെ പാവാട ധരിക്കാൻ മറക്കായിരുന്നു എന്നല്ല. ഇനി നാളെ അങ്ങനെ വ്യാഖ്യാനിച്ചു. എല്ലാവരും അറിഞ്ഞല്ലോ സാധനം ഏതാണ്. സ്ത്രീകൾക്കും മനസ്സിലായി, മുജാഹിദുകൾ വന്നുകൊണ്ട് ഇനി അതില്ലാതെ നടക്കാൻ പറ്റൂല. കാരണം മൊതായിലൊക്കെ അങ്ങനെയാണല്ലോ സംഭവിച്ചത്. ഏതായാലും ഇരിക്കട്ടെ, ഈ രൂപത്തിൽ നിങ്ങൾ കുറെ പുരോഗമനം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ട്. എല്ലാ ബലി വന്ന പുരോഗമനാ. എയർപോർട്ട് ഉണ്ടായാലും തീവണ്ടി ഉണ്ടായാലും ഏഡ്സ് ഉണ്ടായാലും ഒക്കെ മുജാഹിദിന്റെ പുരോഗമനം. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു പുരോഗമനവാദമാണ് നമ്മുടെ മൗലവി അയാളെ നാവുകൊണ്ട് തന്നെ പറഞ്ഞതാണല്ലോ. അതിന്റെ ബാക്കിയും കൂടി ആക്കി പറയാനുണ്ട്, അത് നമ്മളെ സദസ്സിന് പറ്റാത്തതുകൊണ്ടാണ്. വേണമെങ്കിൽ ഇൻഷാല്ലാ അടുത്ത സദസ്സിൽ ഞങ്ങൾ അതും കേൾപ്പിക്കും. മുജാഹിദുകളെ, നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഞങ്ങൾ അടങ്ങൂ. നോക്കിക്കോളൂ, നിങ്ങൾ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി മുസ്ലിമീങ്ങളുടെ നേതാവാണ്. ആ നേതാവാണ് തീരുമാനിക്കേണ്ടത് എവിടെ വെച്ച് നിസ്കരിക്കണം എന്ന് പറയേണ്ടത്. അഷ്റഫുൽഹൽക്ക് തങ്ങളാണ്, പോരാ, അല്ലാഹുവിന്റെ വീടാണ് പള്ളി. നിങ്ങൾ മനസ്സിലാക്കണം, വഅന്നൽ മസാജിദ ലില്ലാഹ്. നിങ്ങൾ ഓതാറില്ലേ എന്താണ് ഇതിന്റെ അർത്ഥം? അല്ലാഹുവിന്റെ ഭവനമാണ് പള്ളി. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഭവനത്തിൽ ആര് വരണമെന്ന് തീരുമാനിക്കേണ്ടത് അല്ലാഹുവാണ്. എന്റെ ഭവനത്തിൽ ആര് വരണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇതുപോലെ അല്ലാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ആര് വരണമെന്ന് തീരുമാനിക്കേണ്ടത് അല്ലാഹുവാണ്. ഇനിയാണ് ഞാൻ പറയുന്നത്, ആ അല്ലാഹു പള്ളിയെക്കുറിച്ച് പറഞ്ഞ രണ്ട് സ്ഥലം, സൂറത്തു തോബയുടെ 108-ാമത്തെ വചനം, സൂറത്തു നൂറിന്റെ 36-ാമത്തെ വചനം, ഈ രണ്ട് സ്ഥലത്തും അല്ലാഹു പറഞ്ഞു, പള്ളി, ആ പള്ളിയിൽ ആരാണുള്ളത്? ഫീഹി റിജാൽ, അവിടെ പുരുഷന്മാരുള്ള പള്ളി. അതാണ് അഹ്ലുസുന്നയുടെ പള്ളി, അതാണ് തഖ്വയുടെ മേൽ അടിത്തറയിടപ്പെട്ട പള്ളി.
സ്ത്രീകൾ ജുമുഅക്കും ജമാഅത്തിനും പോവേണ്ടവൾ അല്ല. അതുകൊണ്ടാണ് അവിടെ പള്ളിയെ കുറിച്ച് പറഞ്ഞപ്പോ പുരുഷന്മാരെന്ന് പ്രത്യേകം പറഞ്ഞത്. അപ്പൊ മനസ്സിലാക്കണം, പള്ളി അള്ളാന്റെ വീടാണ്, അവിടെ ആര് വരണമെന്ന് അള്ളാഹു പറയും. അള്ള പറഞ്ഞിട്ടുണ്ട് അവിടെ പുരുഷന്മാര് മാത്രമാണ് വരേണ്ടത്. മുഫസ്സിറുകൾ അങ്ങനെ വിശദീകരിച്ചിട്ടുമുണ്ട്. വളരെ വ്യക്തമായി കാര്യം. ഇനി ഒരു ഹദീസാണ്. എന്താ ഹദീസ്? സ്ത്രീകൾ പള്ളിയിലേക്ക് വരാൻ സമ്മതം ചോദിച്ചാൽ കൊടുക്കണം, അവരെ തടയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവർ സാധാരണ എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. എന്റെ മുജാഹിദുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പ് ഈ ഹദീസൊക്കെ പണ്ഡിതന്മാർ കണ്ടിട്ടുണ്ട്. അത് ഏതാണ്, എങ്ങനെയാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ കിതാബിൽ ഉമ്മിൽ ഈ ഹദീസ് കൊണ്ടുവരുന്നു. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. ഈ ഹദീസിന്റെ വ്യാഖ്യാനം എന്താണെന്ന് മനസ്സിലാക്കണം. പള്ളിയിലേക്ക് പോവാൻ സമ്മതം ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ ഏതു പള്ളിയാണ് ആ പറയപ്പെട്ട പള്ളി എന്ന് ഷാഫിമാമിനോട് ചോദ്യം. ഷാഫിമാമ് പറഞ്ഞു, അതെല്ലാ പള്ളിയും അല്ല, മറിച്ച് മക്കയിലെ മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിലേക്ക് സ്ത്രീകൾ ഹജ്ജിന് പോവാൻ സമ്മതം ചോദിച്ചാൽ കൊടുക്കണമെന്നാണ് അതിന്റെ അർത്ഥം. അതേസമയത്ത് നിസ്കരിക്കാൻ സമ്മതം കൊടുക്കരുത്. എന്തുകൊണ്ട്? ആ ഹദീസിന്റെ ബാക്കി ഭാഗം മൗലവിമാര് കട്ടുവെക്കുന്നതാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമം, അവർ നിസ്കരിക്കേണ്ടത് അവരുടെ വീടുകളിൽ വെച്ചാണ്. അവ നിസ്കാരം വീടുകളിൽ വെച്ച് ഹജ്ജ് അത് സമ്മതം ചോദിച്ചാ കൊടുക്കണം. എന്നിട്ട് ഇമാം ഷാഫി എത്രത്തോളം പറഞ്ഞു എന്നറിയോ? എല്ലാ പള്ളിയും അല്ല എന്ന് മാത്രമല്ല, മസ്ജിദുൽ ഹറാമിലേക്ക് പോവാൻ സമ്മതം ചോദിച്ചാൽ കൊടുക്കണമെന്ന് മാത്രമല്ല, മറ്റു പള്ളിയിലേക്ക് സമ്മതം ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല, അവരെ തടയണം എന്നുകൂടി ഈ ഹദീസ് പഠിപ്പിക്കുന്നു എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറയുന്നു. ഞാൻ ചോദിക്കുന്നു, ഷാഫി ഇമാം പറഞ്ഞതിനെ എന്താണ് നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്? ഷാഫി ഇമാം ധരിച്ച ചെരുപ്പിന്റെ അടിയിലെ ചെളിയാവാനെങ്കിലും ഈ മുജാഹിദ് മൗലവിമാർക്ക് അവകാശമുണ്ടോ? ഇല്ല. അപ്പൊ ഷാഫി ഇമാം പറഞ്ഞിട്ടുണ്ട്, തടയാൻ പാടില്ലാത്ത പള്ളി മസ്ജിദുൽ ഹറാം, അതും ഹജ്ജിന് വേണ്ടി തടയാൻ പാടില്ല, ബാക്കിയുള്ള പള്ളിയൊക്കെ തടയണം. അതിനും ഈ ഹദീസ് ദലീലാണ്. ഇമാം ഷാഫിയുടെ ഇഖ്തിലാഫുൽ ഹദീസ് ഏഴാം വാള്യത്തിന്റെ 171-ാമത്തെ പേജിൽ ഈ വിശദീകരണം കാണാവുന്നതാണ്.